ഇത് 84-ാമത്തെ സൃഷ്ടിയാണ്. എൺപത്തിനാല് സൃഷ്ടികളുടെയും ഓർമ്മകൾ ഇപ്പോഴും നിങ്ങളുടെ ശരീരത്തിലുണ്ട്. അതിനെ ശുദ്ധീകരിച്ചില്ലെങ്കിൽ നിങ്ങൾ ഈ ഓർമ്മകൾ നിങ്ങളെ ബന്ധിക്കും. ഈ 84 ആസനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരൊറ്റ ആസനമേ ആവശ്യമായുള്ളൂ. അതിൽ നൈപുണ്യം നേടുക. ഈ പരിശീലനങ്ങളെല്ലാം, ശരിക്കും പറഞ്ഞ എല്ലാ യോഗ പരിശീലനങ്ങളും വേരൂന്നിയത് ഭൂതശുദ്ധി എന്ന അടിസ്ഥാന വ്യവസ്ഥയിൽ നിന്നാണ്. ഇതിനെ പറയുന്നത് ഭൂതശുദ്ധി എന്നാണ്. ഭൂതശുദ്ധി എന്നാൽ നിങ്ങളുടെ ശരീരവ്യവസ്ഥയിലെ ഘടകങ്ങളെ ശുദ്ധീകരിക്കുക എന്നാണ് അർത്ഥം. 5 ഘടകങ്ങളുണ്ടെങ്കിലും 4 മാത്രമേ ശുദ്ധീകരിക്കേണ്ടതുള്ളൂ. 5-ാമത്തേത്, 5 ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഭൂമി, ജലം, വായു, അഗ്നി, പിന്നെ ആകാശം. ആകാശത്തിനെ ശുദ്ധീകരിക്കേണ്ട ആവശ്യമില്ല. ഈ 4 ഘടകങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതിയാവും. ശരീരം ഈ 5 ഘടകങ്ങളുടെ ഒരു കളിയാണ്. ഭൂമിയും ഈ 5 ഘടകങ്ങളുടെ ഒരു കളിയാണ്. സൃഷ്ടി മുഴുവനും ഈ 5 ഘടകങ്ങളുടെ ഒരു കളിയാണ്. അപ്പോൾ യോഗ വ്യവസ്ഥ അടിസ്ഥാനപരമായി കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ചാണ്. ഈ 4-5 ഘടകങ്ങൾ നല്ല രീതിയിൽ പെരുമാറുകയാണെങ്കിൽ നമ്മുടെ വ്യവസ്ഥയിൽ നിങ്ങളെ സംബന്ധിച്ചുള്ളതെല്ലാം നന്നായിരിക്കും. നിങ്ങളുടെ ശരീരത്തിൻ്റെ 72% യഥാർത്ഥത്തിൽ ജലമാണ്, അറിയുമോ? പിന്നുള്ള 12% ഭൂമിയാണ്. അടുത്ത 6% വായുവും 4% അഗ്നി, ശേഷിക്കുന്നത് ആകാശവും. ഇങ്ങനെയാണ് ശരീരം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ഘടകങ്ങൾക്ക് വ്യത്യസ്ത തരത്തിലുള്ള സാധനങ്ങളുണ്ട്. 4 ഘടകങ്ങൾക്കും 5-ാമത്തേതിനുമുണ്ട്. അതിനെ സ്വാധീനിക്കാൻ, ശുദ്ധീകരിക്കാനല്ല. അപ്പോൾ നിങ്ങൾ മതിയായ രീതിയിൽ ഭൂതശുദ്ധി ചെയ്താൽ, അതായത് നിങ്ങൾ ഈ ഘടകങ്ങളെ വേണ്ടത്ര ശുദ്ധീകരിച്ചാൽ, അപ്പോൾ നിങ്ങൾ എത്തിച്ചേരുന്ന അവസ്ഥയുടെ പേരാണ് ഭൂതസിദ്ധി. അതായത് നിങ്ങൾക്ക് ഈ 5 ഘടകങ്ങൾക്ക് മേൽ ആധിപത്യമുണ്ടായിരിക്കും. നിങ്ങളിലെ ജലം എന്ന ഘടകം നന്നായി പെരുമാറിയാൽ, നിങ്ങളിലെ ജലം മധുരമായാൽ, നിങ്ങൾ വളരെ മാധുര്യമുള്ളവരായിത്തീരും. 72% നിങ്ങളിലെ ഭൂമിയെ ശുദ്ധീകരിച്ചാൽ അടുത്ത 12% മധുരമായി മാറും. 84 നിങ്ങൾ വായുവിനെ കൈകാര്യം ചെയ്യാൻ, അതാണ് ഏറ്റവും എളുപ്പം. 6% 90% അഗ്നിയാണെങ്കിൽ, നിങ്ങൾ സമൂഹത്തിലാണ് ജീവിക്കുന്നത്, നിങ്ങൾ വിവാഹിതനുമാണ്, അതുകൊണ്ട് അല്പം അഗ്നി ആവശ്യമാണ്. നിങ്ങൾക്കൊരാളെ അല്പം ചൂടാക്കേണ്ടതുണ്ട്, അതുകൊണ്ട് 4% അഗ്നി. ശേഷിക്കുന്ന 6% ആകാശമാണ്. നിങ്ങൾക്ക് ഭൂതസിദ്ധി നേടണമെങ്കിൽ മാത്രമേ അത് പ്രസക്തമാകൂ. ഭൂതസിദ്ധിക്ക്, ഭൂതശുദ്ധിക്ക് അത് പ്രസക്തമാവില്ല. 84 സവിശേഷമായ ഒരു സംഖ്യയാണ്, സൃഷ്ടിയുടെ ഇപ്പോഴത്തെ നിലയനുസരിച്ച്. ഇപ്പോൾ ഇതൊന്നും നിങ്ങൾ വിശ്വസിക്കേണ്ടതില്ല. പക്ഷെ ഇത് ഞങ്ങളുടെ ആന്തരിക അനുഭവമാണ്. ഞങ്ങളുടെ അനുഭവത്തിൽ ഇത് 84-ാമത്തെ സൃഷ്ടിയാണ്. 83 തവണ സംഭവിക്കുകയും സ്വയം ഇല്ലാതാവുകയും ചെയ്തിട്ടുണ്ട്. ഇത് 84-ാമത്തെ തവണയാണ് അത് സംഭവിക്കും. ഇങ്ങനെ 112 തവണ. അവസാനം സംഭവിക്കുന്നത് ഭൗതിക പ്രകൃതി ആയിരിക്കില്ല. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് 112 ചക്രങ്ങളുള്ളത്. അതിൽ 84 ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അത് യോഗയിൽ 84 ആസനങ്ങളുണ്ട്. അടിസ്ഥാന ആസനങ്ങൾ 84 എണ്ണമാണ്. കാരണം നിങ്ങൾക്ക് ഭൂതശുദ്ധി ചെയ്യണമെങ്കിൽ നിങ്ങൾ ഘടകങ്ങളെ ശുദ്ധീകരിക്കണം. നിങ്ങൾ കഴുകിക്കളയുന്നത് മുൻപത്തെ ഓർമ്മകളാണ്. നിങ്ങളുടെ വ്യവസ്ഥയിലേക്ക് ആഴത്തിൽ നോക്കിയാൽ
നിങ്ങൾക്ക് കാണാം, ഈ അസ്തിത്വം സംഭവിച്ച രീതിയുടെ മുഴുവൻ ഓർമ്മയും ഇവിടെ തന്നെയുണ്ട്. അതിവിടെ ഇല്ലെങ്കിൽ ആധുനിക ശാസ്ത്രം ഈ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതിന് മുൻപേ തന്നെ നമുക്ക് ചില കാര്യങ്ങൾ പറയാൻ കഴിയുമായിരുന്നില്ല. ഉദാഹരണത്തിന്, നിങ്ങൾ കേട്ടിട്ടുണ്ടോ പോൾ സ്റ്റെയ്നറെ കുറിച്ച്? പോൾ സ്റ്റെയ്നർ ഒരു പുസ്തകം എഴുതി. കഴിഞ്ഞ 3 വർഷത്തിൽ അത് വളരെ പ്രശസ്തി നേടി. ആ പുസ്തകത്തിൻ്റെ പേര് അനന്തമായ പ്രപഞ്ചം. അടുത്ത കാലം വരെ ആധുനിക ശാസ്ത്രം വിശ്വസിച്ചിരുന്നത് പ്രപഞ്ചം എവിടെയോ തുടങ്ങുന്നുവെന്നും എവിടെയോ അവസാനിക്കുന്നുവെന്നുമാണ്. ആദ്യമായിട്ടാണ് അവർ അത് അനന്തമാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സിദ്ധാന്തം അവതരിപ്പിച്ചത്. യോഗശാസ്ത്രത്തിൽ നമ്മളിന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പ്രപഞ്ചം നിരന്തരമായി വികസിക്കുന്നുവെന്നാണ്. നിങ്ങൾ ഈ ചിഹ്നം കണ്ടിട്ടുണ്ടോ? ഈ സാലഗ്രാം ചിഹ്നം, അത് നിരന്തരമായി വികസിക്കുന്ന പ്രപഞ്ചത്തിൻ്റെ ചിഹ്നമാണ്. അപ്പോൾ അദ്ദേഹം അത് പരിശോധിച്ചു. ഞാൻ അദ്ദേഹവുമായി സംഭാഷണത്തിൽ ഏർപ്പെടുമായിരുന്നു കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി. അദ്ദേഹം മഹാസ്ഫോടനം എങ്ങനെ ഉണ്ടായി എന്നതിനെക്കുറിച്ച് വിശദീകരിക്കുന്ന കുറച്ച് കമ്പ്യൂട്ടർ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. ഒന്നിൽ കൂടുതൽ സ്ഫോടനം ഉണ്ടായിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. എന്തുകൊണ്ടാണ് ഇത് 84-ാമത്തേതെന്ന് യോഗ സമ്പ്രദായത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പല സൂചനകളുമുണ്ട്. ശരീരത്തിലെ പല അംശങ്ങളും ഇത് കൃത്യമായി ഇങ്ങനെ പറയുന്നു. ഈ 84 സൃഷ്ടികളുടെയും ഓർമ്മ ശരീരത്തിൽ ഉണ്ടെന്ന്, അസ്തിത്വത്തിലെ ഓരോ അണുവിലും അതുണ്ട്. അപ്പോൾ ശുദ്ധീകരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഓർമ്മയിൽ നിന്നുമാണ് ശുദ്ധീകരിക്കുന്നത്. കാരണം ഈ ഓർമ്മ നിങ്ങളെ ബന്ധിപ്പിക്കുന്നു. ഈ ഓർമ്മ നിങ്ങൾക്കൊരു സുരക്ഷിതത്വ ബോധം നൽകുന്നു. എന്നാൽ ഒപ്പം തന്നെ അത് നിങ്ങളെ ബന്ധിപ്പിക്കുന്നു. അത് നിങ്ങളെ സ്വതന്ത്രരാക്കുന്നില്ല. നോക്കൂ, നിങ്ങൾ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും, കുറേ കാലങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ നിങ്ങളുടെ മുതുമുത്തച്ഛൻ ഒരു രീതിയിൽ നിങ്ങളിലൂടെ ജീവിക്കുന്നുണ്ട്. കുറഞ്ഞത് നിങ്ങളുടെ മൂക്കിൻ്റെ ആകൃതിയിലെങ്കിലും, നിങ്ങൾ നിൽക്കുന്ന രീതി, സംസാരിക്കുന്ന രീതി, നിൽക്കുന്ന രീതി ആണോ ഇല്ലയോ? ആണോ? അദ്ദേഹത്തെ മറവ് ചെയ്തതാണല്ലോ എന്ന് ചിന്തിക്കും. എന്നാൽ അദ്ദേഹം നിങ്ങളുടെ ഉള്ളിൽ പൊട്ടിമുളച്ചിട്ടുണ്ട്, ജീവിക്കുന്നുമുണ്ട്. വേണ്ടത്ര ആഴത്തിലേക്ക് നോക്കിയാൽ ഈ ഓർമ്മ വളരെ ദൂരം പുറകോട്ട് പോകുന്നുണ്ട്. നിങ്ങൾക്ക് പരിണമിച്ച് വളരണമെങ്കിൽ നിങ്ങളുടെ ശരീരവ്യവസ്ഥയിലെ ഘടകങ്ങളിൽ മുദ്രണം ചെയ്യപ്പെട്ട ഓർമ്മകളിൽ നിന്ന് നിങ്ങൾ നിങ്ങളെ ശുദ്ധീകരിക്കണം. ഈ ഘടകങ്ങൾക്ക് ആ ഓർമ്മ നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അവ നിങ്ങൾ വിചാരിച്ച പോലെ പെരുമാറില്ല. അവർ പഴയ ചാക്രിക ചലനം ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ പൂർവികന്മാർ മരിച്ചുപോയെന്ന്. ഇല്ല, അവരെല്ലാം നിങ്ങളിലൂടെ ജീവിക്കുന്നുണ്ട്. അറിയില്ലേ ജീസസ് പറഞ്ഞത്, മരിച്ചവരെ മരിച്ചവർക്ക് വിടുക. അതുകൊണ്ടാണ് ഒരാൾ സന്യാസം സ്വീകരിക്കുമ്പോൾ ആദ്യം ചെയ്യുന്ന കാര്യം അവരുടെ ജീവിച്ചിരിക്കുന്ന അച്ഛനമ്മമാർക്ക് കർമ്മം ചെയ്യുക എന്നത്. അതിൻ്റെ ഉദ്ദേശം അവർ മരിക്കണമെന്നല്ല, നിങ്ങൾ നിങ്ങളുടെ ഓർമ്മയെ ശുദ്ധീകരിക്കുക എന്നതാണ് ഉദ്ദേശം. നിങ്ങൾ ജനിതകത്താൽ സ്വാധീനിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നിങ്ങൾ ജനിതകത്താൽ സ്വാധീനിക്കപ്പെട്ടാൽ നിങ്ങൾ ഒരു ചാക്രിക പ്രക്രിയയായി മാറും, എവിടെയും പോകില്ല. എവിടെയോ പോവുകയാണെന്ന് ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ കറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു തലം രസതന്ത്രത്തിലാണ്, ജീനിലാണ്. അടുത്ത തലം കുറച്ചുകൂടെ ആഴമേറിയ തലമാണ് ഘടകങ്ങളുടെ തലം. നമുക്കതിനെ ശുദ്ധീകരിക്കേണ്ടതുണ്ട്. അതിനെ ശുദ്ധീകരിച്ചില്ലെങ്കിൽ ഈ ഓർമ്മ നിങ്ങളെ ബന്ധിപ്പിക്കും. അത് നിങ്ങളുടെ സഞ്ചാരം ചാക്രികമാക്കി തീർക്കും. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് 84 ആസനങ്ങൾ, 84 സൃഷ്ടികൾ, ഇവയെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. എന്തായാലും നിങ്ങൾ ഞാൻ പറഞ്ഞത് വെച്ച് പോകണമെന്നില്ല. ഇതുകൊണ്ടാണ് 84 ആസനങ്ങൾ. ഈ 84 ആസനങ്ങൾ, 84, നാം 84 ആസനങ്ങൾ എന്ന് പറയുമ്പോൾ അതിനെ വെറും അംഗവിന്യാസമായി കണക്കാക്കരുത്. മുക്തി നേടുവാനുള്ള 84 വഴികളാണവ. ഒരു യോഗി ഒരു ആസനത്തിനും ഈതേ മാത്രമാണ് വൈദഗ്ധ്യം നേടുന്നത്. അദ്ദേഹം ഒരിക്കലും 84 എണ്ണമോ അല്ലെങ്കിൽ 600 എണ്ണമോ ഒന്നും പരിശീലിക്കില്ല. അമേരിക്കക്കാർ എൻ്റെ അടുത്ത് വന്ന് പറയും, ഞാൻ 320 ആസനങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാൻ ചോദിച്ചു, അത് എന്തിനാണെന്ന്? ഏതൊരു വിഡ്ഢിയും 1000 ആസനങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഏത് രീതി ഇരുന്നാലും അത് ആസനമാണ്. ഒരേ ഒരു ആസനം മാത്രം മതി, അതിൽ നിങ്ങൾ നൈപുണ്യം നേടുക. അങ്ങനെ നമുക്ക് നേടാൻ 84 വഴികൾ. ഇതാണ് 84 ആസനങ്ങൾ. ഈ 84 ആസനങ്ങളും 4 ഘടകങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, 21 വീതം. അതിന് മറ്റ് പല വശങ്ങളുമുണ്ട്. പക്ഷേ നിങ്ങൾക്കുള്ളിൽ ഒരു പ്രത്യേക തലത്തിലുള്ള അനുഭവം ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളിൽ വെറുമൊരു വിശ്വാസം സൃഷ്ടിക്കുകയുള്ളൂ. അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല.